പ്രളയഭീതിയിൽ നിന്ന് കരകയറാനാകാതെ വിറങ്ങലിക്കുകയാണ് വടക്കൻ സിക്കിമിലെ ആളുകൾ. മംഗാൻ ജില്ലയിലുള്ള ചുങ്താങ് അണക്കെട്ട് ഭാഗികമായി തകർന്നതാണ് മിന്നൽ പ്രളയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. 5.08 ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളമാണ് നിലവിൽ ഡാമിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നത്. 1200 മെഗാവാട്ട് ടീസ്ത സ്റ്റേജ് 3 ജലവൈദ്യുത പദ്ധതിയുടെ നിർണായക ഭാഗമാണ് ചുങ്താങ് അണക്കെട്ട്. ടീസ്ത ഊർജയാണ് വികസിപ്പിച്ചത്. 817 മീറ്റർ ഗ്രോസ് ഹെഡും 778 മീറ്റർ നെറ്റ് ഹെഡുമുള്ള അണക്കെട്ട് സിക്കിമിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ നിർണായക ഘടകമാണ്. ഇന്നലെ പുലർച്ചെ 1:30 ലൊനാക് തടാകത്തിന് സമീപത്തുണ്ടായ മേഘവിസ്ഫോടനവും തടാകത്തിന് സമീപത്തെ മഞ്ഞുരുകിയും വെള്ളം പൊടുന്നനെ പാഞ്ഞെത്തിയപ്പോൾ തടുക്കാനാകാതെ ഭാഗികമായി തകർന്ന ചുങ്താങ് അണക്കെട്ടാണ് കാര്യങ്ങൾ പ്രവചനാതീതമാക്കിയത്. മൻഗാൻ ജില്ലയിൽ മാത്രമായി ഒതുങ്ങേണ്ടിയിരുന്ന വെള്ളപ്പൊക്കം അണക്കെട്ടിൽ നിന്ന് 5 ദശലക്ഷത്തിലധികം ക്യൂബിക് മീറ്റർ വെള്ളം പുറന്തള്ളപ്പെട്ടതോടെ സമീപത്തെ 3 ജില്ലകളെ കൂടി ബാധിച്ചു. നമ്മുടെ രാജ്യത്തെ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നാണ് ചുങ്താങ് ഡാം. 2017 ഫെബ്രുവരിയിലാണ് കമ്മീഷൻ ചെയ്തത്. അണക്കെട്ട് നിർമ്മാണം ടീസ്തയ്ക്ക് സമീപത്തെ ആവാസ വ്യവസ്ഥയെയും മലയോരങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ ജീവിതത്തെയും ബാധിക്കുമെന്ന പഠനം നേരത്തെ ഉണ്ടായിരുന്നു. 2019 പാർലമെന്റിൽ ഡാർജിലിംഗ് MP രാജു ബിസ്തയും ടീസ്ത നദിയിലെ അണക്കെട്ട് നിർമ്മാണങ്ങളുടെ അപകടത്തെപ്പറ്റിയും ആശങ്കകളെപ്പറ്റിയും വ്യക്തമാക്കിയിരുന്നു. 313 ഗ്ലേസിയർ നദികൾ ഉൾക്കൊള്ളുന്ന ടീസ്ത നദീതടത്തെ അണക്കെട്ടുകൾ ഭീഷണിയായി മാറുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും മഞ്ഞുരുകുന്നതുമെല്ലാം അതിനൊരു കാരണമാണ്. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.